നമസ്കാരം IC എൻജിൻസ് സെക്ഷൻ 2ലേക്ക് സ്വാഗതം. ഫസ്റ്റ് സെക്ഷനിൽ നമ്മൾ IC എൻജിൻ്റെ കുറച്ച് ബേസിക് ടെർമിനോളജീസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു, അതിൻ്റെ മെയിൻ പാർട്സിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. പിന്നെ IC എൻജിൻ്റെ ക്ലാസിഫിക്കേഷൻ ഇതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് അല്ലേ. ഇനി അടുത്ത IC എൻജിൻ്റെ ഈ സെക്ഷനിൽ പഠിക്കുന്നത് ഏതൊക്കെ സ്ട്രോക്സ് എൻജിൻസ് ഉണ്ട്, 2 സ്ട്രോക്ക് 4 സ്ട്രോക്ക് എൻജിൻസ്. പിന്നെ IC എൻജിൻ്റെ ഡിഫറെൻറ്റ് സൈക്കിൾസ് ഏതൊക്കെയാണ്, ഏതൊക്കെ സൈക്കിളിലാണ് എൻജിൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പേ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് തന്നെ അതിൻ്റെ ഉള്ള മെയിൻ പാർട്സ് ഒന്നും കൂടെ ഓടിച്ച് പറഞ്ഞിട്ട് പോകാം. IC എൻജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ സിലിണ്ടർ പാർട്ടാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ സിലിണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലിണ്ടറിനകത്ത് മൂവ് ചെയ്യുന്നത് മൂവിങ് പിസ്റ്റൺ ആണ്. ഇതാണ് മൂവിങ് പിസ്റ്റൺ. അപ്പോൾ അതിൽ അറ്റാച്ച് ചെയ്തിട്ട് വേറെ കുറച്ച് പാർട്സും കൂടെ ഉണ്ട്. വാൽവ്, സ്പാർക്ക് പ്ലഗ്, ഫ്യൂൽ ഇഞ്ചക്ടർ, അങ്ങനെ പലതുണ്ട്. അപ്പോൾ അത് പെട്രോള്, ഡീസൽ എന്നിനെ ആശ്രയിച്ച് അത് ഓരോന്നിലും ഓരോന്നായിരിക്കും. അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാര്യം പെട്രോൾ എൻജിനെ സംബന്ധിച്ചോളം സ്പാർക്ക് പ്ലഗ് ആണ് വരുന്നത്. ഡീസൽ എൻജിനെ സംബന്ധിച്ചോളം ഫ്യൂൽ ഇഞ്ചക്ടറാണ് വരുന്നത്. ഞാനിത് ബേസിക് ആയിട്ടുള്ള മെഷീൻ്റെ കാര്യമാണ് പറയണത്. ഇപ്പോഴത്തെ മെഷീൻ അല്ല, ബേസിക് ആയിട്ടുള്ള എൻജിനാണ് പറയുന്നത്. നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ ബേസിക്കിൽ തുടങ്ങണമല്ലോ. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പെട്രോള്, ഡീസൽ, അപ്പോൾ ഫ്യൂൽ ഇഞ്ചക്ടർ, സ്പാർക്ക് പ്ലഗ്. അപ്പോൾ ഇതിൽ വാൽവ്, നമുക്ക് ഈ പറഞ്ഞതിൽ പിന്നെ ഉള്ളതാണ് 2 സ്ട്രോക്ക് എന്നും 4 സ്ട്രോക്ക് എന്നും ഉള്ളത്. നമ്മൾ ക്ലാസിഫിക്കേഷനിൽ പലതും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണിച്ചിരിക്കുന്നത് ഒരു പെട്രോൾ എൻജിൻ്റെ ഫിഗറാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് ഓടിച്ച് പറയാം. അപ്പോൾ കണക്റ്റിംഗ് റോഡ് എന്ന് പറയുന്നത് നമ്മൾ ഇതിൽ പിസ്റ്റൺ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ പിസ്റ്റൻ്റെ മൂവ്മെൻറ്റ് അപ്പോൾ ഇതിൽ വെർട്ടിക്കലായിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പ് ഡൗൺ മൂവ്മെൻ്റ് ആണ്. അങ്ങോട്ടേക്കും പിസ്റ്റൺ മൂവ് ചെയ്യുന്നു, ഇങ്ങോട്ടേക്കും പിസ്റ്റൺ മൂവ് ചെയ്യുന്നു. ഇതിനകത്തുള്ള മൂവ്മെൻ്റാണ് പറയുന്നത്, മുകളിലേക്കും താഴേക്കും. അപ്പോൾ അങ്ങനെയുള്ള മൂവ്മെൻറ്റിലാണ് നമ്മൾ ഓരോ സ്ട്രോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ആ മൂവ്മെൻറ്റിനെ റെസിപ്രോക്കേറ്റിംഗ് മോഷൻ എന്നാണ് പറയുന്നത്. റെസിപ്രോക്കേറ്റിംഗ് മോഷൻ, അപ്പ് ആൻഡ് ഡൗൺ, അതായത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റാണ് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് യൂസ്ഫുൾ വർക്ക്, അതായത് നമ്മളെ ഇത് മൂവ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, നമുക്ക് സർക്കുലർ മോഷനിലേക്കാണ് പോവേണ്ടത്. അപ്പോൾ എൻജിൻ കറങ്ങിയത് അനുസരിച്ചിട്ടല്ലേ നമുക്ക് ആക്സിൽ കറങ്ങി നമുക്ക് സർക്കുലർ മോഷനാണ് പറയുന്നത്. അത് റൊട്ടേറ്റിംഗ് മോഷൻ, അത് കണക്റ്റിംഗ് റോഡ്. അപ്പോൾ അതിന് സഹായിക്കുന്നതാണ് ഈ പറയുന്ന കണക്റ്റിംഗ് റോഡാണ് സഹായിക്കുന്നത്. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് ഇങ്ങനെ കറങ്ങുന്നത്. അപ്പോൾ ഈ കണക്റ്റിംഗ് റോഡാണ് ഈ പറയുന്ന റെസിപ്രോക്കേറ്റിംഗ് മൂവ്മെൻറ്റിനെ റൊട്ടേറ്റിംഗ് മോഷനായിട്ട് മാറ്റുന്നത്. ആ ഒരു പോയിന്റ് ഒന്ന് മനസ്സിൽ വെച്ചോളൂ. പിന്നെ കൂടാതെ വാൽവ് എല്ലാം അതിൻ്റെ ക്ലോസിങ്ങും ഓപ്പണിങ്ങും, ഓരോ വാൽവ് ഓപ്പൺ ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു 4 സ്ട്രോക്ക് എൻജിനിൽ. അതൊക്കെ പുറത്തുള്ള ഗിയർ അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചിട്ടാണ്. അതൊക്കെ വിശദമായിട്ട് ലാസ്റ്റ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ നമ്മൾ 2 സ്ട്രോക്ക് 4 സ്ട്രോക്ക് പഠിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അത്യാവശ്യം വേണ്ട കുറച്ച് എൻജിൻ ടെർമിനോളജിയെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് വൺ, ടോപ്പ് ഡെഡ് സെൻറ്റർ. അതായത് ഈ ഫിഗറിൽ നമ്മൾ ഇത് സിലിണ്ടർ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ പിസ്റ്റൺ ഇവിടെ ഇരിക്കുകയാണ്. പിസ്റ്റൺ ഇവിടെ നിന്ന് മൂവ് ചെയ്തിട്ട് അടുത്ത പിസ്റ്റൺ മൂവ് ചെയ്ത് ഇവിടെ വരെ പോകുന്നു എന്ന് ഇരിക്കട്ടെ. അതിൽ ഏറ്റവും മുകളിലത്തെ പോർഷനാണ് ടോപ്പ് ഡെഡ് സെൻറ്റർ. താഴെയുള്ളത് ബോട്ടം ഡെഡ് സെൻറ്റർ എന്നാണ് പറയുന്നത്. അതായത് ഈ ഫിഗറിൽ വരുമ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ ഈ പിസ്റ്റൺ മൂവ് ചെയ്ത് എവിടെ വരെ എത്തി, ഈ പറഞ്ഞ ഭാഗം വരെ എത്തുന്നെങ്കിൽ അതിനെയാണ് അതിൻ്റെ ടോപ്പ് മോസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്നത്, ടോപ്പ് ഡെഡ് സെൻറ്റർ. നെക്സ്റ്റ് വൺ, ബോട്ടം ഡെഡ് സെൻറ്റർ. ഇതാണ് ഞാൻ ഈ പറഞ്ഞ താഴെയുള്ള പോർഷൻ. അതായത് പിസ്റ്റൺ മുകളിൽ നിന്ന് മൂവ് ചെയ്ത് ഏറ്റവും താഴെ വരെ വന്ന് നിൽക്കുന്ന പോർഷനാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, TDC ആൻഡ് BDC. അപ്പോൾ ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്ത സ്ട്രോക്ക്. അപ്പോൾ ഈ പറഞ്ഞ പിസ്റ്റൺ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ BDCയിൽ നിൽക്കുന്ന പിസ്റ്റൺ, ഈ പറഞ്ഞതിൽ BDC, ഇത് മുകളിലുള്ള TDC, താഴത്തത് BDC. അപ്പോൾ ഈ പറഞ്ഞ BDCയിൽ നിന്ന് TDC വരെയോ അല്ലെങ്കിൽ TDCയിൽ നിന്ന് BDC വരെയോ പിസ്റ്റൺ മൂവ് ചെയ്യുന്നതിനെയാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. നമ്മൾ 2 സ്ട്രോക്ക് 4 സ്ട്രോക്ക് എന്നൊക്കെ പറയുന്നത്
ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഈ പിസ്റ്റൺ താഴെ നിന്ന് മുകളിൽ വരെ എത്തുക, അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴെ വരെ എത്തുക, അത്രയേ ഉള്ളൂ. അതിനാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഈ സ്ട്രോക്ക് ലെങ്ത് എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസ്റ്റൻസ് TDCയുടെയും BDCയുടെയും ഡിസ്റ്റൻസിനെയാണ് സ്ട്രോക്ക് ലെങ്ത് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഡിഗ്രിയിൽ പറയുമ്പോൾ 180 ഡിഗ്രി എന്ന് പറയുന്നത്. കാര്യം നമുക്ക് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു റൊട്ടേഷൻ മോഷൻ വരുമല്ലോ. അപ്പോൾ ഇതിൽ 180 ഡിഗ്രി മോഷനാണ് ഇവൻ ഉണ്ടാക്കുന്നത്. കാര്യം 180 ആണല്ലോ. 180 എന്ന് പറഞ്ഞാൽ നമ്മൾ 180 ഡിഗ്രി എടുക്കുന്നത് എങ്ങനെയാണ്? 90 ഡിഗ്രി കഴിഞ്ഞിട്ട് അടുത്ത 180 ആകുമ്പോൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടല്ലേ നമ്മൾ പറയുന്നത്. അതിൻ്റെ ചോദിച്ചിട്ടുണ്ട് 180 ഡിഗ്രിയാണ്. അടുത്തത് ബോർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഡയമീറ്റർ, സിലിണ്ടർ ഈ ഇന്നർ പാർട്ടാണ് ബോർ. അപ്പോൾ അതിൻ്റെ ഡയമീറ്ററാണ് ഇത് ബോർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സെക്ഷനിലൊക്കെ പറഞ്ഞിരുന്നു ഇതിൻ്റെ വോളിയം എന്നൊക്കെ പറഞ്ഞ് എന്തായിരുന്നു എന്ന് പറഞ്ഞായിരുന്നല്ലോ. ഏരിയ ഇൻറ്റു ഈ പറഞ്ഞ സ്ട്രോക്കിൻ്റെ ലെങ്ത്, സ്ട്രോക്ക് ലെങ്താണ്. അപ്പോൾ അത് സ്ട്രോക്ക് ലെങ്ത് പലപ്പോഴും ഡിസ്റ്റൻസ് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ മീറ്ററിൽ പറയുന്നത്. സെൻറ്റിമീറ്ററിൽ നമ്മൾ ഇപ്പോൾ എല്ലാം ക്യൂബിക് സെൻറ്റിമീറ്റർ CC ഇത്ര വണ്ടിയുടെ എൻജിൻ്റെ കപ്പാസിറ്റി വോളിയം എന്ന് പറയുമ്പോൾ ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ലേ. ഏരിയ ഇൻറ്റു ഇതിൻ്റെ സ്ട്രോക്ക് ലെങ്താണ്. അപ്പോൾ അത് ക്യൂബിക് സെൻറ്റിമീറ്ററിൽ സെൻറ്റിമീറ്റർ ക്യൂബ് ആവും. കാര്യം ഇത് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്, ഇത് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇതിൻ്റെ വോളിയം എന്ന് പറയുമ്പോൾ ക്യൂബിക് സെൻറ്റിമീറ്ററിലേക്കാണ് പോകുന്നത്. അതാണ് CC എന്ന് പറയുന്നത്, ക്യൂബിക് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇത് ഇത്രയും അത്യാവശ്യം നിങ്ങൾക്ക് നമ്മൾ ഈ ടെർമിനോളജി പഠിച്ചിട്ടാണ് നമുക്ക് അടുത്ത സ്ട്രോക്കിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്പർ ഓഫ് സ്ട്രോക്സ് വെച്ചിട്ട് രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. 2 സ്ട്രോക്ക് എഞ്ചിനും 4 സ്ട്രോക്ക് എഞ്ചിനും നമ്മൾ ക്ലാസിഫിക്കേഷൻ പറഞ്ഞതാണ്. ഫസ്റ്റ് നമുക്ക് 2 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിനെ കുറിച്ചാണ് നമ്മൾ പെട്രോൾ എഞ്ചിനെ കുറിച്ച് ആദ്യം പഠിക്കാം. ഡീസൽ എഞ്ചിനുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് ഇതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞു പോകാം. ആദ്യം നമുക്ക് പെട്രോൾ എഞ്ചിൻ എന്താണെന്നാണ് ആദ്യം പറയുന്നത്. ബേസിക് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഒരു സിംഗിൾ സിലിണ്ടറാണ് ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോഴുള്ള വെഹിക്കിളിലെല്ലാം മൾട്ടി സിലിണ്ടേഴ്സാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ സിലിണ്ടർ തന്നെ സിംഗിൾ സിലിണ്ടർ, മൾട്ടി സിലിണ്ടർ ഉണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് ബേസ് ആയിട്ട് പഠിക്കുമ്പോൾ ഒരൊറ്റ സിലിണ്ടറിൽ നടക്കുന്നത് എന്നതാണ് നോക്കാം. അപ്പോൾ അത് മൾട്ടി സിലിണ്ടർ ആകുമ്പോൾ അതിൻ്റെ മൊത്തം ലെങ്ത് എത്രയുണ്ട് അത് മൾട്ടിപ്ലൈ ചെയ്താണല്ലോ എത്ര എണ്ണം ഉണ്ട്, അത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ടോട്ടൽ കപ്പാസിറ്റി കിട്ടുന്നത്. 8 എണ്ണം ഉണ്ടെങ്കിൽ 8 എണ്ണം കൂടെ ആഡ് ചെയ്തിട്ടുള്ളതാണ് നമുക്ക് അതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒറ്റ സിലിണ്ടറിൻ്റെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിൽ ഒറ്റ സൈക്കിൾ ഈ ഫിഗറിൽ കാണുന്നത് പോലെ ഇത് ഒറ്റ റൊട്ടേറ്റ് നടക്കുമ്പോൾ 2 സ്ട്രോക്സ് ഒരു റവല്യൂഷനിൽ നടക്കുന്നു. അതാണ് എൻ്റെ പോയിന്റ്, വളരെ ഇമ്പോർട്ടൻറ്റ്. ഒറ്റ റവല്യൂഷൻ, ഈ ക്രാങ്ക് ഷാഫ്റ്റ് ഒറ്റ റവല്യൂഷനിൽ 2 സ്ട്രോക്ക് നടക്കുന്നുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റേത് 360 ഡിഗ്രിയാണ് ഒരു റവല്യൂഷൻ എന്ന് പറയുന്നത്. ഒരിടത്തും തുടങ്ങിയിട്ട് അടുത്തടുത്തേക്ക് ഈ പൊസിഷനിൽ നിന്ന് തുടങ്ങിയിട്ട് അടുത്തത് കറങ്ങി തിരിച്ച് ഈ പൊസിഷനിലേക്ക് എത്തുന്നു. അതാണ് അതിൻ്റെ ഒരു റൊട്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പിസ്റ്റൺ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണത് നിങ്ങൾക്ക് ആ ആനിമേഷനിൽ കാണാവുന്നതാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഓരോ സ്ട്രോക്ക് നടക്കുന്നത് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ അതിൽ ഈ 2 സ്ട്രോക്ക് എൻജിനുള്ള കൺസ്ട്രക്ഷൻ ആദ്യം എന്താണെന്ന് നോക്കാം. അതിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. കൺസ്ട്രക്ഷൻ ഇതിൽ വാൽവ് ഉണ്ടായിരിക്കുന്നതല്ല, അത് വളരെ ഇമ്പോർട്ടൻ്റ് പോയിന്റ്. സാധാരണ നമ്മൾ വാൽവൊക്കെ ഉണ്ടായിരിക്കും, അപ്പോൾ വാൽവിന് പ്രത്യേകം ഗിയറൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ അത് 4 സ്ട്രോക്ക് എൻജിനേ ഉള്ളൂ. ഇതിൽ പകരം ഇതിൽ പോർട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പോർട്ടുണ്ട്. ഇത് ഒരു പോർട്ടാണ്, ഞാൻ ഇങ്ങനെ നമ്പർ ഇട്ടാണ്, ഇതൊരു പോർട്ടാണ്. അടുത്തത് ഇത് വേറൊരു പോർട്ടാണ്, ഇത് 3ാമത്തെ പോർട്ടാണ്. ഫസ്റ്റ് പോർട്ടിനെ പറയുന്ന ഇതാണ് ഇൻലെറ്റ് പോർട്ട് എന്ന് പറയുന്നത്, ഓർ ഇൻടേക്ക്. രണ്ടാമത്തേതിനെ പറയുന്നതാണ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന പോർട്ട്. മൂന്നാമത്തേതിൻ്റെ പേരാണ് സ്കാവെഞ്ചിങ് സ്കാവെഞ്ചിങ് അല്ല, മൂന്നാമത്തേതാണ് എക്സ്ഹോസ്റ്റ് പോർട്ട്. ഇതിനെയാണ് ട്രാൻസ്ഫർ ഓർ സ്കാവെഞ്ചിങ് പോർട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ കൂടെ ഒന്ന് മനസ്സിലാക്കി പോകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ 3 പോർട്ട് ഏതൊക്കെയാണ്? ഈ ഇൻടേക്ക് ഓർ ഇൻലെറ്റ്, എക്സോസ്റ്റ്, ഇത് പുറത്തേക്ക് പോകുന്നത് ഇത്. അപ്പോൾ ഇങ്ങനെ ആരോ കാണിക്കാം, ഇത് വരുന്നു, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു.
അപ്പോൾ അങ്ങനെ 3 പോർട്ടാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. ഇതിൽ വാൽവ് എന്ന് പറയുന്നത് ഇതില്ല. വാൽവ് ഉപയോഗിക്കുന്നത് 4 സ്ട്രോക്ക് എൻജിനിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ക്രാങ്ക് കേസിലാണ്. ഇതാണ് ക്രാങ്ക് കേസ് എന്നറിയാമല്ലോ. ഈ ഭാഗമാണ് ക്രാങ്ക് കേസ് എന്ന് പറയുന്നത്. ക്രാങ്ക് കേസിലാണ് ഇൻടേക്ക്. നോക്കിയേ, ക്രാങ്ക് കേസിലാണ് ഇൻടേക്ക് ഓർ ഇൻലെറ്റ് പോർട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് ഫ്യൂവൽ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ട്രാൻസ്ഫർ പോർട്ട് ഓർ സ്കാവഞ്ചിങ് പോർട്ട് യൂസ് ചെയ്യുന്നു. എന്നിട്ട് ഇതിൽ അവസാനം ബേൺഡ് ഗ്യാസ് ഒക്കെ പുറത്തേക്ക് പോകാനായിട്ട് എക്സോസ്റ്റ് പോർട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റേർണൽ പാർട്ടായിട്ട് തന്നെ ഈ ക്രാങ്ക് കേസും സിലിണ്ടറും കൂടെ ഒരുമിച്ച് തന്നെ ഒരു ചാനൽ പോലെ ഇതിൻ്റെ ഇടയ്ക്ക് ട്രാൻസ്ഫർ പോർട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതേസമയം 4 സ്ട്രോക്കിലാണെങ്കിൽ ഇത് രണ്ടും രണ്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു കൺസ്ട്രക്ഷൻ ഫീച്ചർ നിങ്ങളെ മനസ്സിൽ നിൽക്കണേ, എന്നാലേ നമുക്ക് അടുത്ത ഇതിൻ്റെ ഓരോ സ്ട്രോക്കിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 2 സ്ട്രോക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത്, ഫസ്റ്റ് സ്ട്രോക്ക് എന്ന് എന്തായിരുന്നു നമ്മളിപ്പോൾ പറഞ്ഞത്? നമ്മൾ TDC മുതൽ PDC വരെ അല്ലെങ്കിൽ BDC മുതൽ TDC വരെ പിസ്റ്റൺ മൂവ് ചെയ്യുന്നതിനെയാണ് സ്ട്രോക്ക് എന്ന് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ഇതിൽ ഇതേപോലെ നിൽക്കുന്നു. അപ്പോൾ ഏറ്റവും താഴെ ഇൻലെറ്റ് ഉണ്ട്. ഞാനിവിടെ ഇങ്ങനെ ഒന്ന് വരച്ച് പറയണത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻലെറ്റ് ഉണ്ട്. അപ്പോൾ ആദ്യം പിസ്റ്റൺ ഇവിടെ നിൽക്കുകയാണ്. ഇൻലെറ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് പിസ്റ്റൺ നിൽക്കുകയാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇൻലെറ്റ് ഇതിൻ്റെ മുകളിലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ട്രാൻസ്ഫർ പോർട്ടുണ്ട്. ഇവിടെ എക്സോസ്റ്റ് പോർട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ താഴെ ഇവിടെ ഫസ്റ്റ് കേസിൽ ഇവൻ താഴെ നിൽക്കുകയാണ്. ഇനി സക്ഷൻ ചെയ്യണം. സക്ഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് സക്ഷൻ ചെയ്തതിന് ശേഷം സംഭവിച്ച കാര്യമാണ് പറയണം. ഞാനിപ്പോൾ പറഞ്ഞത് ഇത് തുടക്കത്തിൽ ഫസ്റ്റ് സ്ട്രോക്കിൽ BDCയിൽ നിന്നും TDCയിലേക്കാണ് പോകുന്നത്. ആ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. BDCയിൽ ഞാൻ പറഞ്ഞു ആദ്യം അതായത് ബോട്ടത്തിലാണ് നിന്നത്. അവിടെ നിന്നാണ് ഇവൻ മുകളിലേക്ക് പോകുന്നത്. ഇങ്ങോട്ടേക്ക് ഒന്നുകൂടെ വൃത്തിയായിട്ട് വരച്ചു തരാം. BDCയിൽ നിന്നവൻ TDCയിലേക്ക് പോകുന്നു. അപ്പോൾ TDCയിലേക്ക് പോയതിന് ശേഷമുള്ള ആ സ്ട്രോക്ക് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ഈ ഫിഗർ കാണിച്ചിരിക്കുന്നത്. അതായത് ഈ പച്ച നിറത്തിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് താഴെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഇൻലെറ്റ് വാൽവ് ഓപ്പൺ ആകും. കണ്ടല്ലോ, ഇത് ഈ നിൽക്കുന്ന പിസ്റ്റൺ മുകളിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഇവിടെയാണ് ആദ്യം നിന്നത് എന്ന കാര്യം മനസ്സിലാക്കുക. ഇവിടെ നിന്നാണ് യാത്ര പുറപ്പെട്ടതിന് ശേഷമുള്ളതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പുറപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഈ പോർഷൻ കഴിഞ്ഞ് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഇൻടേക്ക് പോർട്ട് ഓപ്പണായി. ആരൊക്കെ ക്ലോസ് ആയി? എക്സോസ്റ്റ് പോർട്ട്. ഇതാണ് എക്സോസ്റ്റ് പോർട്ട്. ഇതിൻ്റെ ഇടയ്ക്കുള്ളത് ട്രാൻസ്ഫർ പോർട്ട്. അത് ഇങ്ങനെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സക്ഷൻ നടക്കുക എന്താണ്? ഇത് നമ്മൾ മുകളിലേക്ക് ഒരൊറ്റ ഇതിൽ സ്ട്രോക്ക് കൊടുക്കുമ്പോൾ അപ്പോൾ ഇത് മുകളിലേക്ക് പോവുകയാണ്. PDCയിൽ നിന്നും TDC വരെ ഇതെത്തി. അപ്പോൾ TDC വരെ എത്തിയപ്പോൾ ഇതിൽ സക്ഷൻ ചെയ്യുന്നു. സക്ഷൻ ചെയ്യുന്ന വെച്ചാൽ നെഗറ്റീവ് പ്രഷർ എന്നാണ് അതിനെ പറയുന്നത്. പുറത്തുള്ള പ്രഷറിനേക്കാളും ഇതിൻ്റെ വ്യത്യാസം, പ്രഷർ ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പോൾ പുറത്തു നിന്ന് നമ്മളിവിടെ കാർബറേറ്റർ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കാർബറേറ്ററിൽ നമ്മൾ പെട്രോൾ എൻജിനാണ് പറയുന്നത്. എയർ പ്ലസ് ഫ്യൂവലിൻ്റെ മിക്സ്ചർ ഇതിലേക്ക് കയറുന്നു എന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഇപ്പം ഈ പച്ച കളറിൽ കാണുന്നത് എന്താണ്? എയർ പ്ലസ് ഫ്യൂവൽ മിക്സ്ചർ ഈ കാർബറേറ്ററിൽ നിന്ന് വലിച്ചങ്ങ് കയറ്റിയല്ലോ. അപ്പോൾ അത് സക്ഷൻ ചെയ്തു. വലിച്ചു കയറ്റുക എന്ന് പറഞ്ഞാൽ സക്ഷൻ ചെയ്തു. എന്നിട്ട് മുകളിലേക്ക് പോകുന്നവർ ഇവിടെ എന്ത് സംഭവിക്കുന്നു? ഓറഞ്ച് കളറിൽ, ഈ ഓറഞ്ച് കളറിൽ കൊടുക്കുന്നതാണ് കംപ്രഷൻ നടക്കുന്നു. ഓറഞ്ച് കളറിൽ കൊടുത്തിരിക്കുന്നത് കംപ്രഷനാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ പിസ്റ്റൺ താഴെ നിന്ന് മുകളിലേക്ക് പോയപ്പോൾ ആദ്യം ഫ്യൂവല്
പ്ലസ് എയറിനെ വലിച്ച് സക്ഷൻ ചെയ്ത് കയറ്റി മുകളിൽ കംപ്രഷൻ നടന്നു. ഇതാണ് ഫസ്റ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്ട്രോക്കാണ് ഈ പറയുന്നത്. അപ്പോൾ അത് 180 ഡിഗ്രിയാണ് വന്നിരിക്കുന്നത് അല്ലേ, ബി ഡി സിയിൽ നിന്നും ടി ഡി സിയിലേക്ക്. ഈ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ചോദിക്കാറുണ്ട്. ഇതേപോലെ തന്നെ ചോദിക്കും. അതായത് ബി ഡി സിയിൽ നിന്നും ടി ഡി സിയിലേക്ക് 2 സ്ട്രോക്കിൽ പോകുമ്പോൾ ഏതൊക്കെ വർക്കാണ് നടക്കുന്നത്? സക്ഷൻ ആൻഡ് കംപ്രഷൻ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ നമ്മളെ ഫിഗർ ഇങ്ങനെ വേണം. ഇൻടേക്ക് വാല്യൂ ഇവിടെ ഉണ്ട്, ഇതിനിടയ്ക്കുള്ള ട്രാൻസ്ഫർ ഉണ്ട്, ഏറ്റവും മുകളിൽ എക്സോസ്റ്റ് ഉണ്ട്. ആ ഓർഡർ തന്നെ നിങ്ങളെ മനസ്സിൽ നിന്നേ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത സ്ട്രോക്കിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അപ്പോൾ ഏറ്റവും മുകളിൽ കംപ്രഷനിൽ വന്ന് നിന്നപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുന്നേ, അതായത് ഇത് തുടങ്ങുന്നതിന് തൊട്ട് മുന്നായിട്ട് സ്പാർക്ക് പ്ലഗ്, പെട്രോളിൽ സ്പാർക്ക് പ്ലഗ് ഉണ്ട്. അപ്പോൾ സ്പാർക്ക് പ്ലഗ് ഒരു ചെറിയ ഒരു തീപ്പൊരി അങ്ങ് കൊടുക്കുന്നു. ആ തീപ്പൊരിയിൽ ഫ്യൂവല്, അപ്പോൾ ഇവിടെ നേരത്തെ ഉള്ള ഈ പറഞ്ഞ ഇതിനകത്ത് എന്ത് ചെയ്യുന്നു? ചെറിയ ഒരു സ്പാർക്ക് കൂടെ കത്തുന്നു. കംപ്രസ്ഡ് എയറാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്ന, ചെറിയ ഫ്യൂവൽ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് കംപ്രസ് ചെയ്ത് കത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കംപ്രസ് ചെയ്ത് കത്തി തുടങ്ങി. അപ്പോഴാണ് അടുത്ത സ്ട്രോക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, ഓട്ടോമാറ്റിക്കായി തുടങ്ങുന്നു, പവർ സ്ട്രോക്ക്. അപ്പോൾ പവർ സ്ട്രോക്ക് തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നമ്മൾ ഇതിൻ്റെ പ്രഷർ കൂടുകയാണ് ചെയ്യുന്നത്. കാര്യം അത് ഗ്യാസ് എന്ത് ചെയ്യുന്നു? ഇതിൽ ഇഗ്നിഷൻ സംഭവിക്കുമ്പോൾ പ്രഷർ കൂടുന്നു അല്ലേ? പ്രഷർ കൂടുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? ഇവിടുത്തെ വോളിയം ഇത് ഗ്യാസ് അങ്ങ് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങിയാൽ ഇവനെ പിടിച്ച് അങ്ങ് താക്കും. അത് അങ്ങനെ താത്തി എവിടം വരെ എത്തി? അപ്പോൾ ഇത് മുകളിൽ നിന്നവൻ, ടി ഡി സിയിൽ നിന്നവൻ എങ്ങോട്ടേക്ക് പോയി? ബി ഡി സിയിലേക്ക്. ഇത് പോയതിന് ശേഷമുള്ള കാര്യമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് ടി ഡി സിയിൽ നിന്നും പിസ്റ്റനെ പിടിച്ച് താഴോട്ടേക്ക് മൂവ് ചെയ്യുന്നു. അപ്പോൾ പിസ്റ്റൻ്റെ മൂവ്മെൻറ്റ് താഴേക്കാണ്, ഇത് പിസ്റ്റൻ്റെ മൂവ്മെൻറ്റ് മുകളിലേക്കാണ് ആദ്യത്തെ സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്ട്രോക്ക് എന്ന് പറയുന്നത് ടി ഡി സിയിൽ നിന്ന് ബി ഡി സിയിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ സ്ട്രോക്കുകൾ ഉണ്ടായി? അവിടെ പവർ ആൻഡ് എക്സോസ്റ്റ് സ്ട്രോക്കാണ് ഉണ്ടായത്. അപ്പോൾ താഴെ വരെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ കക്ഷി എവിടെ നിൽക്കുന്നു? ബി ഡി സിയിലേക്ക് എത്തി നിൽക്കുന്നു. അപ്പോൾ ഇവിടെ ഏതൊക്കെ വാൽവ് ഓപ്പൺ ആയി നോക്കിയേ. അപ്പോൾ ഇത് താഴേക്ക് വന്നപ്പോൾ ഈ പറഞ്ഞ ഇൻടേക്ക് പോർട്ട് ഓർ ഇൻലെറ്റ് പോർട്ടിനെ ഇവൻ അങ്ങ് അടച്ചു ഉണ്ടല്ലോ. ഈ പിസ്റ്റൻ തന്നെയാണ് അടയ്ക്കുന്നത്. അതൊരു ചോദ്യമാണ്. ആ ചോദ്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ പറഞ്ഞ 2 സ്ട്രോക്ക് എൻജിനിൽ ഈ ഓരോ പോർട്ടിനെയും ക്ലോസ് ചെയ്യുന്നതും ഓപ്പൺ ചെയ്യുന്നതും ആരാണ്? പിസ്റ്റൻ തന്നെയാണ് ചെയ്യുന്നത്. ഇതിൽ പ്രത്യേകിച്ച് വാൽവ് മെക്കാനിസം ഒന്നും ഇതിലില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആകെ ഒരു പോർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പോർട്ടിനെ അടയ്ക്കുന്നതും തുറക്കുന്നതും ഈ പിസ്റ്റൻ തന്നെയാണ്. കണ്ടല്ലോ, പിസ്റ്റൻ തന്നെയാണ് അത് അടയ്ക്കുകയും തുറക്കുകയും ചെയ്തത്. അപ്പോൾ ഇത് താഴേക്ക് വന്നപ്പോൾ ആരൊക്കെ ഓപ്പൺ ആയെന്ന് നോക്കിയേ. എക്സോസ്റ്റ് ഓപ്പണായി. ഈ പറഞ്ഞ നമ്മൾ ട്രാൻസ്ഫർ ഓർ സ്കാവഞ്ചിങ് ഓപ്പണായി. സ്കാവഞ്ചിങ് ഓപ്പൺ ആയപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? നമ്മളിവിടെ നേരത്തെ കുറച്ച് കംപ്രഷൻ നടന്നുകൊണ്ടിരുന്നു. അത് കംപ്രഷൻ നടക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ബേൺഡ് ഗ്യാസ് ഇതിലേക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഫ്യൂവലും എയറും കൂടി ഈ ട്രാൻസ്ഫറിൽ കൂടെ പാസ് ചെയ്ത് ഇതിനകത്തേക്ക് പോകുന്നു. എന്നിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ട് കത്തിക്കാൻ സഹായിക്കുന്നു. എന്നിട്ട് ഇതിലേക്ക് പുറത്തേക്ക് തള്ളുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത് ബേൺഡ് ഗ്യാസും ഫ്യൂവലും കൂടെ മിക്സപ്പായി വന്നേക്കുക. അത് ഒഴിവാക്കാനായിട്ട് ഈ പറഞ്ഞ പിസ്റ്റൻ്റെ മുകളിൽ കണ്ടല്ലോ ഒരു ചെറിയൊരു ബമ്പ് പോലെ ഇങ്ങനെ വയ്ക്കുന്നത് കണ്ടല്ലോ, അങ്ങനെ ചെയ്യാറുണ്ട്. ഇതിൻ്റെ മുകളിൽ ചെയ്യാറ്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ രണ്ടും കൂടെ മിക്സപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്കാവഞ്ചിങ്. അപ്പോൾ ഈ സ്കാവഞ്ചിങ് എന്ന് പറയുന്ന ടേം ഇതിൽ മാത്രമേ ഉള്ളൂ. സ്കാവഞ്ചിങ് ഓർ ട്രാൻസ്ഫർ പോർട്ട് എന്ന് പറഞ്ഞല്ലോ. സ്കാവഞ്ചിങ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഈ താഴെയുള്ള ഈ ക്രാങ്ക് ഇവിടുത്തെ കേസിൽ നിന്നും ഫ്യൂവൽ നമ്മൾ ഇവിടുന്ന് വലിച്ചു കയറ്റിയായിരുന്നല്ലോ, നേരത്തെ സക്ഷൻ ചെയ്തെടുത്തായിരുന്നല്ലോ. ആ ഫ്യൂവൽ എയറിനെ നേരെ കൊണ്ടുവന്ന് നമ്മളെ ഇവിടുത്തെ മുകളിലത്തെ
ആ സിലിണ്ടർ കമ്പഷൻ ചേമ്പർ, ആ മുകളിലത്തെ ഈ കമ്പഷൻ നടക്കണ അവിടെയാണല്ലോ, അപ്പോൾ കമ്പഷൻ ചേമ്പറിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ വീണ്ടും ഇത് ചെയ്യുന്നു. അപ്പോൾ ഗ്യാസ് പുറത്തേക്ക് പോകുന്നു. ഇതാണ് 2 സ്ട്രോക്ക് നടക്കുന്നു. അപ്പോൾ ഫസ്റ്റ് സ്ട്രോക്കിൽ സെക്ഷൻ ആൻഡ് കംപ്രഷൻ, രണ്ടാമത്തെ സ്ട്രോക്കിൽ പവർ ആൻഡ് എക്സോസ്റ്റ് നടക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ഇത് ഡീസൽ ആയിരുന്നുവെങ്കിലോ, ഡീസലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഡീസലിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ പറഞ്ഞ സ്പാർക്ക് പ്ലഗിന് പകരം ഫ്യൂവൽ ഇഞ്ചക്ടറാണ്. അപ്പോൾ പ്യുവറായിട്ടുള്ള എയർ മാത്രം ഇവ വലിച്ചെടുക്കും. നേരത്തെ എയർ പ്ലസ് ഫ്യൂവല് പെട്രോളിൽ വലിച്ചെടുത്തു. പക്ഷേ ഡീസലിലാണെങ്കിൽ ബാക്കിയൊക്കെ സെയിം തന്നെ. ഇത് വലിച്ചെടുക്കുന്നത് പുറത്തുനിന്നുള്ളത് എയർ മാത്രം, കംപ്രസ്ഡ് എയർ മാത്രം വലിച്ചെടുക്കും. ആ എയർ വലിച്ചെടുത്തിട്ട് വീണ്ടും അത് കംപ്രസ് ചെയ്യുമ്പോൾ ഇവിടെ നല്ല രീതിയിൽ ടെമ്പറേച്ചർ കൂടുന്നു. എന്നിട്ട് ഫ്യൂവല് ഇഞ്ചക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ ഡീസലിലുള്ള പ്രത്യേകത. അപ്പോൾ ഇത് നടക്കുന്നത് നിങ്ങളൊന്ന് ഈ ആനിമേഷനിൽ നോക്കിയേ. ഈ പറയുന്ന സൈക്കിളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒറ്റ റവല്യൂഷനിൽ തന്നെ അവൻ ഇതിൻ്റെ 360 ഡിഗ്രി, ആ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ 360 ഡിഗ്രിയിൽ ഈ 2 സ്ട്രോക്ക് നടക്കുന്നത് കണ്ടല്ലോ. ഇവിടെ താഴെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ ഇൻലെറ്റ് വാൽവ് ഓപ്പൺ ആകുന്നു. ഇതിന് സക്ഷനും കംപ്രഷനും ഇവിടെ മുകളിൽ കംപ്രഷൻ നടക്കുന്നു. എന്നിട്ട് ഇവിടെ സ്പാർക്ക് അതിൻ്റെ മുകളിൽ എത്തുമ്പം തന്നെ ഒന്ന് സ്പാർക്ക് ഇത് കൊടുക്കുന്നു സ്പാർക്ക് പ്ലഗിൽ. അപ്പോൾ തന്നെ അവിടെ ഒരു സ്പാർക്ക് ഇഗ്നീഷൻ നടക്കുമ്പോൾ ഗ്യാസ് ഇത് നമ്മൾ പ്രഷർ ആവുമല്ലോ. അപ്പോൾ അതിന് പിസ്റ്റൺ താഴേക്ക് വലിക്കുന്നു. അപ്പോൾ തന്നെ എക്സ്ഹോസ്റ്റ് വാൽവും ഓപ്പൺ ആവുന്നു. ഇവിടെയുള്ള ഈ ട്രാൻസ്ഫറോ സ്കാവഞ്ചും ഓപ്പൺ ആവുന്നു. എന്നിട്ട് ഇവിടെ നമ്മൾ നേരത്തെ സക്ക് ചെയ്ത് വച്ചിരുന്ന എയർ പ്ലസ് ഫ്യൂവൽ മിക്സ്ചറിനെ വീണ്ടും ഇതിലേക്ക് കൊടുക്കുന്നു. ഇതിലേക്കൂടെ ഗ്യാസ് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഒരൊറ്റ റവല്യൂഷനിൽ 360 ഡിഗ്രിയിലുള്ള ഒറ്റ റവല്യൂഷനിൽ ഈ പറഞ്ഞ 2 സ്ട്രോക്ക് നടക്കുന്നു. അപ്പോൾ ഇത് പെട്രോൾ എൻജിൻ്റെ സൈക്കിളിനെയാണ് ഓട്ടോ സൈക്കിൾ ഓർ പെട്രോൾ സൈക്കിൾ. ഞാൻ അത് ഈ ഒരു ഫിഗറും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഇത് നമ്മൾ രണ്ടാമത് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നടന്ന കഥ വീണ്ടും ഒന്നുകൂടെ ഓടിച്ച് പറയാം. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് സ്ട്രോക്കിൽ എന്ത് ചെയ്തു, സക്ഷൻ ആൻഡ് കംപ്രഷൻ എടുത്തപ്പോൾ ഈ പറഞ്ഞ നമ്മൾ ആദ്യം സക്ഷൻ ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു, വോളിയം കൂടി. ഇതിനകത്ത് വോളിയം കൂടി. എന്നിട്ട് ഇവൻ 1 നിന്ന് 2 ഫിഗറാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, കംപ്രഷൻ ചെയ്യുന്നു. അതായത് ഇതിനെ മുകളിൽ കംപ്രസ്ഡ് ചെയ്യുന്നു. അതാണ് ഫസ്റ്റ് സ്ട്രോക്കിൽ നടന്നത്. അഡിയബാറ്റിക് കംപ്രഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. അഡിയബാറ്റിക് എന്ന് പറയുന്നത് ഹീറ്റ് എക്സ്ചേഞ്ച് വേറെ ഒന്നും നടക്കുന്നില്ല. ഇതിനകത്ത് തന്നെ ഹീറ്റ്, അകത്തുള്ള ഹീറ്റ് പുറത്തേക്ക് പോവാത്ത ആ കംപ്രഷൻ സമയത്ത് ഇതെല്ലാം അടഞ്ഞിരിക്കും. അതായത് എക്സോസ്റ്റ് വാൽവ് അടഞ്ഞിരിക്കും. അപ്പോൾ പുറത്തേക്ക് പോകില്ല. അതാണ് ഈ അഡിയബാറ്റിക് എന്ന് പറയുന്നത് കേട്ടോ. ആ ടേം കണ്ട് നിങ്ങൾ ഞെട്ടണ്ട. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ ഫസ്റ്റ് സ്ട്രോക്ക് കഴിഞ്ഞ ഉടനെ എന്ത് ചെയ്തു, സ്പാർക്ക് പ്ലഗ് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇവിടെ ഹീറ്റ് കൂടാൻ തുടങ്ങി അല്ലേ. ഹീറ്റ് അഡീഷൻ എന്നാണ് ഇതിനെ പറഞ്ഞത്. ആഡ് ചെയ്യുക. ഹീറ്റ് ആഡ് ചെയ്ത പോയിൻ്റാണ് 2, 3. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. 2, 3 ഹീറ്റ് അഡീഷൻ പോയിന്റ്. അപ്പോൾ ആ പോയിന്റിൽ നമ്മൾ പവർ സ്ട്രോക്കിലേക്ക് വരികയാണ്. എന്നിട്ട് അത് ഹീറ്റ് ഒരു പരിധി കഴിഞ്ഞപ്പോൾ പിന്നെ എന്ത് ചെയ്തു, പിസ്റ്റനെ താഴേക്ക് വലിക്കാൻ തുടങ്ങി. വീണ്ടും എന്ത് ചെയ്തു, ഇത് എക്സ്പാൻഡ് ചെയ്ത് താഴേക്ക് വന്നു അല്ലേ. എന്നിട്ട് ഇത് പുറത്തേക്ക് പോയി. അപ്പോൾ ഹീറ്റ് അഡീഷൻ ആൻഡ് ഹീറ്റ് റിജക്ഷൻ, ഇവിടെ താഴത്താണ് ഹീറ്റ് റിജക്ഷൻ. അതാണ് പുറത്തേക്ക് എക്സോസ്റ്റ് വാൽവ് വഴി പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഹീറ്റ് അഡീഷൻ ഇതിനകത്ത് നടക്കുന്നു. അപ്പോൾ ആ ഒരു ഹീറ്റ് അഡീഷൻ നടന്നതിന് അപ്പോൾ പ്രഷർ വോളിയം, PV കർവ്, പ്രഷർ വോളിയം. അപ്പോൾ അതിൽ പ്രഷർ കൂടുന്നതും അപ്പോൾ ഇതിൽ വോളിയം കോൺസ്റ്റൻ്റായി നിൽക്കുന്നത് എവിടെയാണെന്ന് നോക്കിയേ, ഹീറ്റ് അഡീഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹീറ്റ് അഡീഷനിലാണ് വോളിയം കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ പെട്രോൾ സൈക്കിൾ ഓർ ഓട്ടോ സൈക്കിളിൽ വോളിയം കോൺസ്റ്റൻ്റ് ആണ്. ഇത് നമുക്ക് സൈക്കിളിൽ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫിഗർ, ഈ ഒരു സിസ്റ്റം നടക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ അത് ഡീപ്പായിട്ട് മനസ്സിലാവും. എന്നിട്ട് നമുക്ക് ഇനി അത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സൈക്കിൾസ് പഠിക്കാം. നെക്സ്റ്റ് വൺ,
4 സ്ട്രോക്ക്. ഞാൻ ഇപ്പോൾ 2 സ്ട്രോക്കാണ് പറഞ്ഞത്. അടുത്തത് നമുക്ക് 4 സ്ട്രോക്കിലേക്ക് കടക്കാം. അപ്പോൾ 4 സ്ട്രോക്ക് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ 2 സ്ട്രോക്ക് ഏതൊക്കെയായിരുന്നു? സക്ഷൻ, അതിന് ഓർ ഇൻടേക്ക് എന്ന് നമുക്ക് പറയാം കേട്ടോ. സക്ഷൻ ഓർ ഇൻടേക്ക് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ സക്ഷനും ഓർ ഇൻടേക്കും കംപ്രഷനും കൂടെ ഒരുമിച്ചായിരുന്നു നമ്മുടെ 2 സ്ട്രോക്കിൽ, അല്ലേ? ഈ ഫിഗറിൽ കാണുന്നത് പോലെ ഇത് രണ്ടും കൂടെ ആയിരുന്നു 2 സ്ട്രോക്കിൽ വന്നത്. ഫസ്റ്റ് സ്ട്രോക്ക് 2 സ്ട്രോക്ക്, അത് 2 സ്ട്രോക്കിൻ്റെ. പക്ഷേ ഇവിടെ ഓരോന്നും ഓരോരോ സെപ്പറേഷനായിട്ട്, അതായത് ആദ്യം ഇവനെ സക്ക് ചെയ്ത് കയറ്റുന്നു. നമ്മൾ എയർ, പെട്രോളിൻ്റെ കേസാണെങ്കിൽ എയർ പ്ലസ് ഫ്യൂവല്, ഡീസലിൻ്റെ കേസാണെങ്കിൽ എയർ മാത്രമായിട്ട് ആദ്യം സക്ക് ചെയ്ത് കയറ്റുന്നു, പിന്നെ കംപ്രസ് ചെയ്യുന്നു, പിന്നെ നമ്മൾ സ്പാർക്ക് കൊടുക്കുമ്പോൾ പവർ ഡെവലപ്പ് ചെയ്ത് അവനെ പിടിച്ച് താഴേക്ക് കൊണ്ടുവരുന്നു. അടുത്ത മുകളിലേക്ക്, അടുത്ത വീണ്ടും എക്സോസ്റ്റ് ചെയ്യുമ്പോൾ മുകളിലേക്ക് പോകുന്നു. അങ്ങനെ 4 സ്ട്രോക്ക് നടക്കുകയാണ്. അപ്പോൾ 4 സ്ട്രോക്ക് നടക്കാൻ നേരത്തെ നമുക്ക് ഒറ്റ റെവല്യൂഷനിൽ 2 സ്ട്രോക്ക് നടക്കുമായിരുന്നു. പക്ഷേ ഇവിടെ 2 റെവല്യൂഷൻ വേണം. നമ്മളെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ 2 റെവല്യൂഷൻ. അപ്പോൾ 2 റെവല്യൂഷൻ മൊത്തം എത്ര? 360 പ്ലസ് 360, 720 ഡിഗ്രി വേണ്ടി വരും. ഇതൊക്കെ പോയിൻ്റാണ്, എത്ര ഡിഗ്രി വേണ്ടി വരും എന്നതൊക്കെ, ഓരോ സ്ട്രോക്കിനും എത്ര ഡിഗ്രി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കാം. നേരത്തെ 2 സ്ട്രോക്ക്. 2 സ്ട്രോക്കിനെ സംബന്ധിച്ചോളം ഒരു സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ ഇൻടേക്കും കംപ്രഷനും കൂടെ ചേർത്ത് 180 ഡിഗ്രി ആയിരുന്നു. രണ്ടാമത്തെ സ്ട്രോക്കിന് 180 ഡിഗ്രി, ടോട്ടൽ 360 ഡിഗ്രി ആണ്. പക്ഷേ ഇവിടെ ഓരോരുത്തർക്കും 150 ഡിഗ്രി വീതം ഞാൻ കൊടുക്കുന്നു. 150, 150, 150, മൊത്തം എത്രയായി? 720 ഡിഗ്രി ആയി. അപ്പോൾ 2 സ്ട്രോക്കിന് 360 ഡിഗ്രി, 4 സ്ട്രോക്കിന് 720 ഡിഗ്രി. ഈ ഡിഗ്രി മനസ്സിൽ വെച്ചോളൂ. അതൊക്കെ 4 സ്ട്രോക്ക് 2 സ്ട്രോക്കിൽ കൃത്യമായി മനസ്സിലാക്കി പോകണം. അപ്പോൾ ഇതിൽ ഓരോ സ്ട്രോക്കിനെ കുറിച്ച് നമുക്ക് നോക്കാം. സക്ഷൻ സ്ട്രോക്ക്. അപ്പോൾ സക്ഷൻ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫിഗറിൽ നേരത്തെ പോലുള്ള വ്യത്യാസം ഒന്ന് നോക്കിയേ. ഇതിൽ വാൽവ് മെക്കാനിസം, നേരത്തേൽ വാൽവ് ഉണ്ടായിരുന്നില്ല, വാൽവിന് പകരം പിസ്റ്റൺ തന്നെയായിരുന്നു 2 സ്ട്രോക്കിൽ. ഇവിടെ വാൽവ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻടേക്ക് വാൽവ് മുകളിലാണ്, എക്സോസ്റ്റ് ഇവിടെയാണ്. അപ്പോൾ ഞാൻ ഇത് താഴേക്ക് കാണിക്കുന്നു, മുകളിലേക്കുള്ള ആരോ കാണിക്കുന്നു. അപ്പോൾ ഇതിൽ തുടക്കത്തിൽ ഇവൻ നിന്നത് മുകളിൽ ആയിരുന്നു. അപ്പോൾ TDCയിൽ നിന്ന് യാത്ര പുറപ്പെടാൻ പോവുകയാണ്. അപ്പോൾ പിസ്റ്റൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ പിസ്റ്റനെ മുകളിൽ നിന്നും താഴേക്ക് കൊണ്ടുവരികയാണ് സക്ഷൻ സ്ട്രോക്ക് ചെയ്യുന്നത്. അപ്പോൾ TDCയിൽ നിന്നും BDCയിലേക്ക് പോകുന്നതാണ് സക്ഷൻ സ്ട്രോക്ക്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. അപ്പോൾ ഇതിൽ 4 സ്ട്രോക്കിൽ നമ്മളൊരു കാര്യം ഒഴിവാക്കി. നമ്മൾ നേരത്തെ ഇൻലെറ്റ്, എക്സോസ്റ്റ്, ട്രാൻസ്ഫർ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ട്രാൻസ്ഫർ പോർട്ട് എന്ന് പറയുന്നൊരു സാധനം ഇവിടെ ഇല്ല. ട്രാൻസ്ഫർ കാര്യം ഇവർ രണ്ടുപേരെയും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചാനലിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇവിടെ 2 പേരും, അതായത് നമ്മൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആ ഒരു ചേംബർ ഉണ്ടല്ലോ, പിന്നെ ഈ കമ്പഷൻ ചേംബർ, ഇവർ 2 പേരും 2ആയിട്ട് തന്നെ ഇരിക്കുന്നത്. ഒന്ന് നോക്കിയേ, 2ആയിട്ട് തന്നെ ഇരിക്കുന്നത്. 2 സൈഡും 2ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ട്രാൻസ്ഫർ പോർട്ട് ഇല്ല. ആ പോയിന്റ്സൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കാര്യം മനസ്സിലാക്കി പോകണം. കാര്യം മനസ്സിലാക്കി പഠിച്ചിട്ടേ നിങ്ങൾ MCQ അറ്റൻഡ് ചെയ്യാവൂ. നോട്ടിലൊക്കെ വിശദമായിട്ട് എല്ലാത്തിൻ്റെയും പോയിന്റ്സ് എഴുതി തന്നിട്ടുണ്ട്. അത് നിങ്ങൾ എല്ലാം ഞാൻ ഈ പറയുന്ന തിയറി പഠിച്ചിട്ട് നിങ്ങൾ ആ നോട്ട് വായിച്ച് MCQ വർക്കൗട്ട് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ സക്ഷൻ ചെയ്യുന്നു. അപ്പോൾ സക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ എയറിനെ വലിച്ചു കയറ്റുന്നു, അല്ലേ? അപ്പോൾ ഇവിടുന്ന് മുകളിൽ നിന്ന് താഴേക്ക് വന്നപ്പോൾ ഇവ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഇവിടുന്ന് എയർ നേരെ ഇതിനകത്തേക്ക് കയറി. കളർഫുള്ളായിട്ടുള്ള എയർ കാണുക. അപ്പോൾ എയർ പ്ലസ് എന്തൊക്കെയായാലുള്ള ഫ്യൂൽ മിക്സ്ചർ, അതാണ് ആ കളറിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഫിഗറാണ് കേട്ടോ ഇത്. അപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് വന്നു. അപ്പോൾ ഇതിനകത്തുള്ള പ്രഷർ 0.3 ബാർ ആയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇതിനകത്തുള്ള പ്രഷർ 0.3 ബാർ. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ എന്തായിരുന്നു? ഇൻലെറ്റ് ഓപ്പൺ ആണ് എന്ന് പ്രത്യേകിച്ച് നമ്മൾ കാണാൻ പഠിക്കേണ്ട കാര്യമില്ല. സക്ഷൻ ചെയ്യുമ്പോൾ ഇൻലെറ്റ് നമ്മൾ ഒരു ഇൻലെറ്റ് തുറന്നിട്ടല്ലേ നമുക്ക് സക്ഷൻ ചെയ്യാവൂ. കാർബറേറ്ററിൽ നിന്ന്
ഫ്യൂവൽ പ്ലസ് എയർ മിക്സ്ചർ, പെട്രോളിൻ്റെ കാര്യമാണ് പറയണേ. അവിടെ നിന്ന് നേരെ വലിച്ച് ഇതിനകത്തേക്ക് കയറ്റി. ഇനി അടുത്തത് കംപ്രഷൻ സ്ട്രോക്ക്. ഇപ്പോൾ താഴെ നിൽക്കുന്ന ആൾ ഇപ്പോൾ ആളിവിടെ എവിടെ നിൽക്കുന്നേ? BDCയിൽ നിൽക്കുന്നു. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ എന്ത് ചെയ്യണം? മുകളിലേക്ക് അടുത്ത സ്ട്രോക്ക്. ഓരോരോ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ BDC to DDC, DDC to BDC, അതാണ് കഥ. മനസ്സിലായില്ലേ? അപ്പോൾ അടുത്ത കംപ്രഷൻ സ്ട്രോക്ക്. അപ്പോൾ കംപ്രഷൻ സ്ട്രോക്കിൽ BDCയിൽ നിന്നും CDCയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ പിസ്റ്റൺ വീണ്ടും യാത്ര പുറപ്പെടുന്നു. അപ്പോൾ ഈ സമയത്ത് ഇത് നേരെ ചെന്ന് മുകളിലേക്ക് പോകുന്നു. അടുത്ത ഫിഗറാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് മായ്ച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കൺഫ്യൂഷൻ. ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ എവിടെ എത്തി? മുകളിലെത്തി. നമ്മുടെ പിസ്റ്റൺ മുകളിലേക്ക് എത്തി. ആ സമയത്ത് കംപ്രസ് ചെയ്യണമെങ്കിൽ ഇവർ രണ്ടുപേരും അടഞ്ഞിരിക്കണമല്ലോ. ആ ഒരു പോയിന്റ്. നമ്മൾ ഏതൊരു സാധനവും നമ്മൾ ഒരു ബലൂൺ ഊതി വീർപ്പിക്കണമെങ്കിൽ പോലും നമ്മൾ അതിൽ എന്തെങ്കിലും ഒരു ഓട്ടയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീർപ്പിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇത് രണ്ടും ഇൻലെറ്റും ക്ലോസ് ആയിരിക്കും. ഔട്ട്ലെറ്റ് അതായത് എക്സോസ്റ്റും ക്ലോസ് ആയിരിക്കുമല്ലോ. അത് പ്രത്യേകിച്ച് കാണാൻ പഠിക്കേണ്ട കാര്യമില്ല. അപ്പോഴേ കംപ്രസർ ആവുള്ളൂ. അപ്പോൾ രണ്ടും ക്ലോസ് ആയിരിക്കും. അപ്പോൾ ഈ പറയുന്നത് ഇത് രണ്ടിൻ്റെയും പ്രവർത്തനം ചെയ്യുന്നതേ പിസ്റ്റൺ അല്ല. നമ്മളെ ടു സ്ട്രോക്കിൽ പിസ്റ്റൺ തന്നെയായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം വാൽവ് മെക്കാനിസം ഉണ്ട്, ഗിയറൊക്കെ വെച്ചിട്ടുള്ള വാൽവ് മെക്കാനിസം ഉണ്ട്. അതൊക്കെ ലാസ്റ്റ് നമ്മൾ പഠിക്കും. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള കാര്യമാണ്. അപ്പോൾ അത് ഇതിന് വേണ്ടി സഹായിക്കുന്നത്, അതായത് ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഒക്കെ സഹായിക്കുന്നത് വാൽവ് മെക്കാനിസമാണ്, ഗിയറായിട്ടുള്ള വാൽവ് മെക്കാനിസം ഒക്കെയാണ്. അതൊക്കെ പിന്നീട് പഠിക്കാം. അപ്പോൾ ഇത് നടന്നു എന്ന് അറിയാമല്ലോ. അപ്പോൾ കംപ്രസ് ചെയ്യണത് എത്രയിലാണെന്ന് ചോദിക്കാറുണ്ട്. 18 to 13, ചില ഇതിൽ 7 to 13 എന്നൊക്കെ പറയാറുണ്ട്. അത്രയും ബാർ പ്രഷറിലാണ് ഇവൻ കംപ്രസ് ചെയ്യുന്നത്. അപ്പോൾ എത്ര ഡിഗ്രി ആയി? 360 ഡിഗ്രി ആയി അല്ലേ? ഫസ്റ്റ് ഇതിൽ 150 ഡിഗ്രി, അടുത്തതിൽ 150 ഡിഗ്രി. അപ്പോൾ 2 സ്ട്രോക്ക് കഴിഞ്ഞപ്പോൾ എത്ര ഡിഗ്രി ആയി? 360. അപ്പോൾ അതായത് എത്രയായി? ഒരു റെവല്യൂഷൻ ആയി. ഇവൻ ഒരു കറക്കം കഴിഞ്ഞു. ഒരു കറക്കം, അതായത് ഈ നമ്മുടെ ക്യാം ഷാഫ്റ്റ് ഒറ്റ കറക്കം കഴിഞ്ഞ ഒരു റെവല്യൂഷൻ കഴിഞ്ഞു. 360 ഡിഗ്രി കഴിഞ്ഞപ്പോൾ 2 സ്ട്രോക്ക് കഴിഞ്ഞു. സക്ഷൻ സ്ട്രോക്കും കംപ്രഷൻ സ്ട്രോക്കും കഴിഞ്ഞു. അപ്പോൾ പ്രഷർ എത്രയും നിൽക്കുക? 13ൽ നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ അവിടെ ഒരു ചെറിയൊരു തീപ്പൊരി ഇട്ട് കൊടുക്കുകയാണ്. സ്പാർക്ക് പ്ലഗിൽ ചെറിയൊരു തീപ്പൊരി കൊടുക്കുന്നു. സ്പാർക്ക് പ്ലഗ് ഞാൻ പെട്രോളിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഡീസലിൻ്റേത് ഫ്യൂവൽ ഇഞ്ചക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചെറിയൊരു തീപ്പൊരി ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഇവൻ കംപ്രഷൻ നടക്കുന്നു. കംപ്രഷൻ ചേമ്പറിൽ കംപ്രഷൻ നടന്നു. എന്നിട്ട് ഇതങ്ങ് വികസിക്കാൻ തുടങ്ങി. അപ്പോൾ ഗ്യാസ് എന്ത് ചെയ്യുന്നു? എക്സ്പാൻഡ് ചെയ്യുന്നു. എന്നിട്ട് പിസ്റ്റനെ താഴേക്ക് തള്ളുന്നു. ഇപ്പോൾ എവിടെ നിൽക്കുന്നു? ഇവൻ മുകളിൽ നിന്നവൻ ഇത് TDCയിൽ നിൽക്കുന്നു. TDCയിൽ നിന്ന പിസ്റ്റണ് BDCയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. TDC to BDCയിലേക്ക് കൊണ്ടുപോകുന്നതാണ് പവർ സ്ട്രോക്ക്. അപ്പോൾ TDCയിൽ നിന്ന് BDCയിലേക്ക്. അപ്പോൾ ഇഗ്നീഷൻ കാരണം എന്ത് സംഭവിച്ചു? പ്രഷർ ചോദിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു പ്രഷർ അവിടെ ഉണ്ടാകുന്നു. 60 ബാർ വരെ പോകുന്നു. ഇതൊക്കെ പോയിൻ്റാണ്, മനസ്സിലാക്കി വയ്ക്കുക. 60 ബാർ വരെ. എന്നിട്ട് പിസ്റ്റൺ ഇവൻ താഴേക്ക് തള്ളുന്നു. അതാണ് ഈ ഫിഗർ. അപ്പോൾ ഇവിടെ താഴേക്ക് തള്ളി, താഴേക്കാണ് ഇവൻ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു സ്പാർക്ക് നടക്കുന്ന കണ്ടല്ലോ. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ പ്രഷർ കൂടി 60 ബാറിലാണ് ഇവ ഇപ്പോൾ നിൽക്കുന്നത്. താഴേക്ക് പോകുന്നു. അപ്പോൾ പവർ സ്ട്രോക്ക് അവിടെ നടക്കുകയാണ്. എന്നിട്ട് ഇത് താഴേക്ക് ഇവിടം വരെ എത്തുമ്പോൾ അത് ഏകദേശം 4 ബാർ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് 60 ബാറിൽ നിന്ന് ഇത് ഇപ്പോൾ താഴെ എത്തുമ്പോഴല്ലോ ഇതിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് വരുമ്പോൾ ഇത് വോളിയം കൂടുമ്പോൾ പ്രഷർ കുറയും. സ്വാഭാവികമാണല്ലോ. നമ്മൾ ഇതിന് മുകളിൽ നിന്ന് ഇത് ചെറിയ സ്പേസ് ഉണ്ടായിരുന്നപ്പോൾ പ്രഷർ നല്ല ഹൈ പ്രഷറിൽ നിൽക്കുകയാണ്. അത് ഇത് ഇഗ്നീഷൻ നടന്നപ്പോൾ നല്ല പ്രഷറായി 60 വരെ പോയി നിന്നവൻ പിസ്റ്റൺ ഇങ്ങ് താഴെ വരെ എത്തി. എവിടെ വരെ എത്തി?
BDC വരെ എത്തിയപ്പോൾ TDCയിൽ നല്ല രീതിയിൽ നിന്നവൻ BDCയിൽ എത്തിയപ്പോൾ എത്രയായി 4 ബാറായിട്ട് ചുരുങ്ങി. അപ്പോൾ പവർ സ്ട്രോക്കിൻ്റെ അവസാന ഘട്ടം 4 ബാറായിട്ട് പ്രഷർ ചുരുങ്ങിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്ന കക്ഷി? ഇപ്പോൾ BDCയിൽ നിൽക്കുന്നു. എന്നിട്ട് TDCയിലേക്ക് ഇനി തിരിച്ച് കൊണ്ടുപോകണം. അപ്പോഴൊക്കെ നമ്മളെ വാൽവെല്ലാം ക്ലോസ് ആയി നിൽക്കുകയാണ്. തുടക്കത്തിൽ ഇൻലെറ്റ് വാൽവ് ഓപ്പൺ ആയിരുന്നു. ഇപ്പോഴേ ഈ പറഞ്ഞ കണ്ടീഷൻ നടക്കുമ്പോഴൊക്കെ വാൽവ് ക്ലോസ് ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇനി ഇത് മുകളിലേക്ക് പോകുന്നു. അപ്പോൾ BDCയിൽ നിന്ന് TDCയിലേക്ക് യാത്ര വീണ്ടും പുറപ്പെടുകയാണ്. അപ്പോൾ ഈ പവർ സ്ട്രോക്കിൽ 150 ഡിഗ്രി ആയേ. അപ്പോൾ മൊത്തം എത്ര ഡിഗ്രി ആയി? 540 ഡിഗ്രി ആയല്ലേ? 150 മൂന്നാമത്തെ സ്ട്രോക്കിൽ 540 ഡിഗ്രി വരെ എത്തി. അപ്പോൾ രണ്ടാമത്തെ കറക്കം പകുതി വരെ ആയി അല്ലേ? ഒന്നാമത്തെ കറക്കം കഴിഞ്ഞു, രണ്ടാമത്തെ കറക്കത്തിൻ്റെ പകുതി വരെ ആയി. പവർ സ്ട്രോക്ക് കഴിഞ്ഞു. അടുത്ത നാലാമത്തെ സ്ട്രോക്കിലേക്ക് കടക്കുന്നു. BDCയിൽ നിന്ന് TDCയിലേക്ക് ഇവൻ ക്രാങ്ക് ഷാഫ്റ്റ് മൂവ് ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടുത്തെ ഈ പറഞ്ഞ ഈ ഗ്യാസൊക്കെ ഉണ്ടല്ലോ, ബേൺഡ് ഗ്യാസ് പുറത്തേക്ക് തള്ളണം. ആ സമയത്ത് ആര് ഓപ്പൺ ആക്കും? എക്സോസ്റ്റ്. നാലാമത്തേതാ എക്സോസ്റ്റ് ഓപ്പണായി പുറത്തേക്ക്. നാലാമത്തെ ഫിഗർ എക്സോസ്റ്റ് ഓപ്പണായി പുറത്തേക്ക് തള്ളുന്നു. അപ്പോൾ ഗ്യാസ് പുറത്തേക്ക് പോയി. അപ്പോൾ ഇവിടെ എക്സോസ്റ്റ് വാൽവ് ഓപ്പണായി മാറുന്നു. കാണാതിരുന്ന് പഠിക്കേണ്ട. നിങ്ങൾ ഈ വർക്കിംഗ് നടന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി. ഈ പറഞ്ഞ കുറച്ച് പോയിൻറ്റ്സ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പോയിൻറ്റ്സാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് ഓരോ സ്ട്രോക്ക് എന്താണെന്ന് മനസ്സിലായല്ലോ. സക്ഷൻ, കംപ്രഷൻ, പവർ സ്ട്രോക്ക്, എക്സോസ്റ്റ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഫിഗർ 1 എന്ന് കാണിച്ചിരിക്കുന്ന ഈ ഓരോ ടൈമിൽ 1ൽ ഇവൻ എവിടെ നിന്ന് തുടങ്ങിയെന്ന് നോക്കിയേ. 1ൽ നിന്ന് തുടങ്ങുമ്പോൾ സക്ഷനാണ്, രണ്ടാമത്തേത് കംപ്രഷനാണ്, മൂന്നാമത്തേത് കംപ്രഷനാണ്, നാലാമത്തേത് എക്സോസ്റ്റ് ആണ്. അപ്പോൾ ഓരോ വാൽവിൽ നിന്ന് അവസാനത്തെ ഇതിലേക്കൂടെ പോകുന്നതൊക്കെ കണ്ടല്ലോ. ഇതിലേക്കൂടെ പോകുന്നു, ഇതിലേക്കൂടെ വരുന്നു. ഇത്രയേ ഉള്ളൂ. അടുത്തത് നമുക്ക് ഡീസൽ എഞ്ചിൻ്റെ കേസ് എടുക്കുമ്പോൾ എന്ത് സംഭവം? പെട്രോൾ എഞ്ചിനെ പോലെ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു. വ്യത്യാസമുള്ളത് എന്തായിരുന്നു? ഇതിൽ എയർ മാത്രമേ, പെട്രോളിൽ എയർ പ്ലസ് ഫ്യൂവൽ മിക്സ്ചറായിരുന്നു. ഇതിൽ ഡീസലിൽ എയർ മാത്രമാണ്. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ കംപ്രഷൻ നടക്കുന്നു. 2.8 മെഗാ പാസ്കൽ വരെ, അത്രയും വലിയ പ്രഷർ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇത് ഇഗ്നേറ്റ് ചെയ്യാൻ പറ്റൂ. മറ്റേത് ചെറിയ ഫ്യൂവലിൻ്റെ മിക്സ്ചർ ആയതുകൊണ്ട് അത്രയ്ക്കൊന്നും പ്രഷർ വേണ്ട. നമ്മൾ 60 പാസ്കലൊക്കെയല്ലേ മാക്സിമം എത്തുന്നത് അല്ലേ? ഇത് മെഗാ പാസ്കലാണ് എത്തുന്നത്. എന്നിട്ട് ഇത് അവസാനം ഫ്യൂവൽ ഇതിൽ ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്യൂവൽ ഇഞ്ചക്ടറാണ് ഇതിൽ വരുന്നത്, അല്ല സ്പാർക്ക് പ്ലഗ് ഒന്നും ഇതിൽ വരുന്നില്ല. ഫ്യൂവൽ ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുക്കുന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ ഓരോ 7 കിലോ പാസ്കൽ എയർ കംപ്രസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ 1.1 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വെച്ച് ഇത് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇൻക്രീസ് ചെയ്ത് ഏകദേശം 400 ഡിഗ്രി സെൻറ്റിഗ്രേഡൊക്കെ എത്തുമ്പോൾ ഡീസൽ എന്ത് ചെയ്യാൻ? കത്താൻ തുടങ്ങും. ഡീസൽ ജസ്റ്റ് ഒന്ന് ഈ പറഞ്ഞ കംപ്രസർ എയറിൽ 400 ഡിഗ്രി നിൽക്കുന്നതിൽ ഡീസൽ ഒന്ന് ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുത്താൽ അപ്പോൾ ഇത് കമ്പഷൻ നടക്കും. അപ്പോൾ ഇതിനകത്ത് 440 ഡിഗ്രിയിലൊക്കെയാണ് നല്ല രീതിയിൽ കമ്പഷൻ നടക്കുന്നത്. ആ ഡിഗ്രിയൊക്കെ ഒന്ന് നിങ്ങൾ മനസ്സിൽ വെച്ച് നോക്കണം. സെൽഫ് ഇഗ്നിഷൻ നടക്കുന്നത് 400 ഡിഗ്രിക്ക് മുകളിലൊക്കെ വരുമ്പോഴാണ് നടക്കുന്നത്. അപ്പോൾ 4 സ്ട്രോക്കും 2 സ്ട്രോക്കും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് നോക്കാം. 4 സ്ട്രോക്കിൽ 2 റൊട്ടേഷനാണ്. ഒന്ന് ഓടിച്ച് ഞാൻ പറയുകയാണ്. 2 സ്ട്രോക്കിൽ ഒറ്റ റൊട്ടേഷനേ ഉള്ളൂ. ഒരു സൈക്കിളിൻ്റെ ഇതിലാണ് പറയുന്നത്. ഒറ്റ സൈക്കിൾ എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ഒരു സൈക്കിൾ എന്ന് പറയുന്നത് നമുക്ക് എത്ര സ്ട്രോക്ക്? 2 സ്ട്രോക്ക് നടക്കുന്നത് ഒരു സൈക്കിള്. 4 സ്ട്രോക്കിൽ ഒരു സൈക്കിൾ എന്ന് പറഞ്ഞാൽ 4 സ്ട്രോക്ക് നടക്കുന്നത്. അപ്പോൾ ഒരു സൈക്കിളിൽ 2 റൊട്ടേഷൻ 4 സ്ട്രോക്ക്, മറ്റേതിൽ ഒരു സൈക്കിളിൽ ഒരു റൊട്ടേഷൻ 2 സ്ട്രോക്ക്. ഇതൊക്കെ പോയിൻ്റാണ്, ഇതൊക്കെ ചോദിക്കാറുണ്ട്. 4 സ്ട്രോക്കിൽ നടക്കുന്നു, 2 സ്ട്രോക്കിൽ നടക്കുന്നു പിസ്റ്റൻ്റേത്. അപ്പോൾ ഇതിൽ 4 സ്ട്രോക്കിൽ കോംപ്ലിക്കേറ്റഡ് ആണ്, വാൽവ് മെക്കാനിസം ഒക്കെ ഉണ്ട് അല്ലേ? 2 സ്ട്രോക്കിൽ വാൽവ് മെക്കാനിസം ഒന്നുമില്ല, പോർട്ട് മാത്രമേ ഉള്ളൂ. അത് പോർട്ടിനെ ക്ലോസ് ചെയ്യണതും
ഇതിൻ്റെ ക്ലോസിങ്ങും ഓപ്പണിംഗ് ഒക്കെ ആരാണ് നടത്തുന്നത്? പിസ്റ്റൺ ഇറ്റ്സെൽഫ്, പിസ്റ്റൺ തന്നെയാണ് നടത്തുന്നത്. ഇതിലൊരു വേറൊരു പോയിന്റ് ഉണ്ട്. 4 സ്ട്രോക്കിൽ ഓയിൽ ആഡ് ചെയ്യേണ്ട കാര്യം ഇല്ല. അതേസമയം 2 സ്ട്രോക്കിൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. പഴയ 2 സ്ട്രോക്ക് വണ്ടിയിലൊക്കെ നമ്മൾ ഓയിൽ ആഡ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ലൂബ്രിക്കേഷൻ അവൻ തന്നെ നടത്തിക്കോളും 2 സ്ട്രോക്കിൽ. അപ്പോൾ എല്ലാം കൂടെ കോമ്പാക്റ്റ് ആണ്. 2 സ്ട്രോക്ക് വളരെ ചെറുതാണ്. 4 സ്ട്രോക്ക് കുറച്ചുകൂടെ വാൽവ് മെക്കാനിസം, പ്രത്യേകിച്ച് ലൂബ്രിക്കേറ്റിംഗ് സിസ്റ്റം ഒക്കെ വേണം. അപ്പോൾ ലൂബ്രിക്കേറ്റ് സിസ്റ്റം ഒക്കെ നമ്മൾ പിന്നീട് പഠിക്കും കേട്ടോ. അപ്പോൾ 2 സ്ട്രോക്കിൽ ഓയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഇത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. 4 സ്ട്രോക്കിൻ്റെ ടോപ്പ് ഞാൻ ഫ്ലാറ്റ് ആണ്. അതേസമയം 2 സ്ട്രോക്കിൻ്റെ മുകളിലൊരു ബമ്പ് ക്രിയേറ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. നമ്മൾ ഒരു ചെറിയ ഇതിൽ ബമ്പ് ഇങ്ങനെ എന്തിനാണെന്ന് പറഞ്ഞു? ഇതിൽ സ്കാവഞ്ചിങ് പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? കാര്യം ഇത് രണ്ടും കൂടെ മിക്സപ്പ് ആയി പോകും. ബേൺഡ് ഗ്യാസും ഫ്യൂൽ പ്ലസ് എയറും കൂടെ മിക്സപ്പ് ആയിരിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിലൊരു ചെറിയൊരു ബമ്പ് പോലെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഓർ പ്രോട്ടബറൻസ് എന്നൊരു സാധനമാണ്, അത് ബമ്പാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ചോദിക്കാറുണ്ട് കേട്ടോ, ബമ്പ് ഇതിൽ. അപ്പോൾ സ്കാവഞ്ചർ ഏതിലാണുള്ളത്? സ്കാവഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതിലാണുള്ളത്? 2 സ്ട്രോക്കിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഹെവിയർ ആണ്, ഇത് ലൈറ്റർ ആണ്, ഇത് ലെസ് നോയ്സി ആണ്, ഇത് കുറച്ചുകൂടെ ലൗഡറാണ്. പഴയ 2 സ്ട്രോക്കൊക്കെ ഭയങ്കര ലൗഡറാണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലേ? 2 സ്ട്രോക്ക് എഞ്ചിന്. അപ്പോൾ ഇതൊക്കെ ഈ പോയിന്റ്സ് ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. അടുത്തത് നമുക്ക് എഞ്ചിൻ്റെ സൈക്കിൾ. നമ്മളിത് പഠിച്ചത് തന്നെയാണ്. 3 തരം സൈക്കിളാണുള്ളത്: ഓട്ടോ സൈക്കിൾ, ഡീസൽ സൈക്കിൾ, ഡ്യുവൽ സൈക്കിൾ. അപ്പോൾ ഇതിൽ ഏതൊക്കെ സൈക്കിളാണ് യൂസ് ചെയ്യുന്നത്? അപ്പോൾ ഓട്ടോ സൈക്കിൾ പെട്രോളിലാണ്, പെട്രോൾ സൈക്കിൾ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ പെട്രോൾ എഞ്ചിനിലൊക്കെ ഉപയോഗിക്കുന്നത് ഓട്ടോ സൈക്കിളാണ്. ഓട്ടോ സൈക്കിൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു അല്ലേ? ഇതിൻ്റെ ഓരോ പാർട്ടിൽ നമ്മൾ BDCയിൽ നിന്നും TDCയിലേക്ക് പിസ്റ്റൺ മൂവ് ചെയ്യുന്നു. ഒറ്റ മൂവ്മെൻറ്റിൽ ഇത് ഏതൊക്കെ നടക്കുന്നു? സക്ഷൻ നടക്കുന്നു, കംപ്രഷൻ നടക്കുന്നു. അപ്പോൾ 1ൽ നിന്ന് 2ലേക്ക് യാത്ര ചെയ്യുന്നത് അതാണ് കംപ്രഷൻ നടക്കുന്നു. എന്നിട്ട് ഇത് 2ൽ നിന്ന് 3ലേക്ക് എന്ന് വെച്ചാൽ പവർ സ്ട്രോക്ക് നടക്കുന്ന സമയം. അപ്പോൾ അത് എന്ത് സംഭവിച്ചു? അവിടെ കോൺസ്റ്റൻറ്റ് വോളിയമാണ്, പ്രഷർ നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ പ്രഷർ നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്യുന്നു. നമ്മൾ 4 സ്ട്രോക്കിനെ സംബന്ധിച്ചുള്ളതാണെങ്കിൽ 60 ബാർ വരെ ഇവൻ പോകുന്നു. ആ സമയത്ത് വോളിയം കോൺസ്റ്റൻ്റ് ആണ്. കണ്ടല്ലോ, വോളിയം കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഈ വോളിയം കോൺസ്റ്റൻ്റ് എന്ന് അഡീഷനെയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അതേസമയം ഈ പറഞ്ഞ റിജക്ഷൻ ഉണ്ടല്ലോ, ഈ ഹീറ്റ് റിജക്ഷൻ എപ്പോഴും എക്സോസ്റ്റിലല്ലേ, എക്സോസ്റ്റിലല്ലേ പുറത്ത് പോകുന്നത്, അത് എപ്പോഴും കോൺസ്റ്റൻറ്റ് വോളിയം ആയിരിക്കും കേട്ടോ. അതേസമയം ഇത് കോൺസ്റ്റൻറ്റ് വോളിയം ആവണമെന്നില്ല, ചിലതിൽ കോൺസ്റ്റൻറ്റ് പ്രഷറാണ് വരുന്നത്. അപ്പോൾ ഇവിടെ പെട്രോൾ സൈക്കിളിൽ കോൺസ്റ്റൻറ്റ് വോളിയമാണ് കാണിച്ചിരിക്കുന്നത്. പെട്രോൾ സൈക്കിൾ എടുത്ത് പറയുന്നു. അപ്പോൾ ഇത് ആദ്യമായിട്ട് കൊണ്ടുവന്നത് 1882 ബീൻ ഡേ റോക്കാസ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. ഇത് എൻജിനിൽ യൂസ് ചെയ്തതാണ്. ഓട്ടോ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് 1876. അപ്പോൾ ഇതിൽ 2 കോൺസ്റ്റൻറ്റ് വോളിയം പ്രോസസ്സുണ്ട് ഇവിടെ. അത് ഏതൊക്കെയാണ്? ഹീറ്റ് അഡീഷൻ ആൻഡ് ഹീറ്റ് റിജക്ഷൻ. ഹീറ്റ് കളയുന്നു. 2 കോൺസ്റ്റൻറ്റ്, 2 അഡിയബാറ്റിക് പ്രോസസ്സ്. അഡിയബാറ്റിക് പ്രോസസ്സ് ഞാൻ പറഞ്ഞില്ലേ, ഹീറ്റ് എക്സ്ചേഞ്ച്. ഇതിനകത്ത് തന്നെ ഹീറ്റ് എക്സ്ചേഞ്ച് അനുവദിക്കുന്നില്ല, കാര്യം കംപ്രഷൻ ചെയ്യുമ്പോൾ തന്നെ അവ ഇരിക്കുകയാണ്. അപ്പോൾ അതിൽ ഒന്ന് കംപ്രഷനും ഒന്ന് എക്സ്പാൻഷനാണ്. കംപ്രഷൻ അതിൻ്റെ പവർ സ്ട്രോക്ക്, അതിൽ ഓരോ സ്ട്രോക്ക് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, പവർ സ്ട്രോക്ക്, അടുത്തത് കംപ്രഷൻ സ്ട്രോക്ക്. ആ സ്ട്രോക്കാണ് ഈ പറഞ്ഞിരിക്കുന്നത്. 2 അഡിയബാറ്റിക് പ്രോസസ്സും 2 കോൺസ്റ്റൻറ്റ് വോളിയം പ്രോസസ്സും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഓട്ടോ സൈക്കിൾ. ഇനി അടുത്ത ഡീസൽ സൈക്കിളാണെങ്കിലോ, ഡീസൽ സൈക്കിളിൽ ശ്രദ്ധിക്കേണ്ടത് ഇത് നമ്മൾ ആദ്യത്തെ ഒരേപോലെയാണ്. അത് കഴിയുമ്പം ഫ്യൂവൽ ഇഞ്ചക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ പെട്രോളിലാണെങ്കിലോ എയർ പ്ലസ് ഫ്യൂവൽ ഉണ്ടായിരുന്നു, അവിടെ സ്പാർക്ക് ഇഗ്നീഷനാണ് ഉണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ഫ്യൂവൽ ഇഞ്ചക്റ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ അതങ്ങ് പെട്ടെന്ന് പ്രഷർ കൂടുന്നില്ല, കുറച്ച് ഇതിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ കോൺസ്റ്റൻറ്റ് പ്രഷറാണ് അവിടെ ഉണ്ടാകുന്നത്. വോളിയം, കാര്യം അത് നമ്മൾ ഫ്യൂവൽ ഇഞ്ചക്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കുറച്ചുകൂടി ഇങ്ങോട്ട് പിസ്റ്റൺ ഇങ്ങോട്ട് മൂവ് ചെയ്യണം. ആ ഒരു പോയിന്റ് കഴിഞ്ഞതിന് ശേഷമാണ് പെട്ടെന്നായിട്ട് ഇവൻ
തിരിച്ച് താഴേക്ക് വരുന്നത്. ലാസ്റ്റിലത് കോൺസ്റ്റൻറ്റ് വോളിയം തന്നെയാണ്. അപ്പോൾ അഡീഷൻ എന്ന് പറയുന്ന സാധനത്തിന് ഇവിടെ ഹീറ്റ് അഡീഷൻ എന്താണ് സംഭവിക്കുന്നത്? കോൺസ്റ്റൻറ്റ് പ്രഷറാണ്. നേരത്തെ എന്തായിരുന്നു? കോൺസ്റ്റൻറ്റ് വോളിയം. പക്ഷേ റിജക്ഷൻ എന്ന് പറയുന്നത് രണ്ടിലും സെയിം തന്നെയാണ്, കോൺസ്റ്റൻറ്റ് വോളിയം തന്നെയാണ്. ആ ഒരു പോയിന്റ് ഇത് ചോദിക്കാറുണ്ട് കേട്ടോ. ആ പോയിന്റ് നിങ്ങളൊന്ന് മനസ്സിലിരുത്തി പഠിക്കണം. അപ്പോൾ ഇത് ആദ്യമായിട്ട് കൊണ്ടുവന്നത് റുഡോൾഫ് ഡീസൽ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ സൈക്കിൾ അറിയപ്പെടുന്നത്. ഡീസൽ എഞ്ചിനാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഡീസൽ സൈക്കിള് ഡീസൽ എഞ്ചിന്, പെട്രോൾ സൈക്കിള് ഓട്ടോ സൈക്കിൾ. ഓക്കെയാണേ. അപ്പോൾ ഡീസൽ സൈക്കിള് കോൺസ്റ്റൻറ്റ് പ്രഷറും ഓട്ടോ സൈക്കിൾ കോൺസ്റ്റൻറ്റ് വോളിയവുമാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഡിഫറൻസിയേഷൻ ഒന്ന് നോക്കിയേ. ഓടിച്ച് ഞാൻ പറയാം. ഹീറ്റ് കോൺസ്റ്റൻറ്റ് വോളിയത്തിലാണ് ആഡ് ചെയ്യുന്നത്. മറ്റേ ഹീറ്റ് അഡീഷൻ നടക്കുന്നത് കോൺസ്റ്റൻറ്റ് വോളിയം. ഹീറ്റ് അഡീഷൻ ഡീസൽ സൈക്കിളിലോ കോൺസ്റ്റൻറ്റ് പ്രഷറിൽ നടക്കുന്നു. അപ്പോൾ ഹീറ്റ് അഡീഷൻ നടക്കുന്നത് ടി ഡി സിയിലാണ്, മുകളിലല്ലേ നടക്കുന്നത്. ഇവിടെ ഡീസൽ സൈക്കിളാണെങ്കിൽ താഴേക്ക് കുറച്ച് വന്നതിന് ശേഷമാണ് അല്ലേ, ഇവിടെ താഴേക്ക് കുറച്ച് വന്നതിന് ശേഷം നടക്കുന്നത്. ഇതിൻ്റെ കംപ്രഷൻ റേഷ്യോ എന്ന് പറയുന്നത്, നമ്മൾ കംപ്രഷനൊക്കെ നമ്മൾ ആ റേഷ്യോ ഒക്കെ നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ പഠിച്ചാണ് അല്ലേ. 9:11 എടുത്തോ, 11:1 ആണ്. അതേസമയം ഡീസലിലാണെങ്കിലോ 24:1 ആണ് മാക്സിമം വരുന്നത്. അപ്പോൾ ഹീറ്റ് റിജക്ഷൻ രണ്ടിലും ഒരേപോലെയാണ്. ഞാൻ പറഞ്ഞല്ലോ, അതാണ്ട് കണ്ടല്ലോ, ഹീറ്റ് റിജക്ഷൻ രണ്ടിലും ഒരേപോലെയാണ്. കോൺസ്റ്റൻറ്റ് വോളിയത്തിൽ തന്നെയാണ് ഹീറ്റ് റിജക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഓട്ടോ സൈക്കിൾ പെട്രോൾ എഞ്ചിൻ ഉപയോഗിക്കുന്നു, മറ്റേത് ഡീസൽ എഞ്ചിൻ ഉപയോഗിക്കുന്നു. ലോ എഫിഷ്യൻസിയാണ് ഓട്ടോ സൈക്കിള്, ഡീസൽ സൈക്കിള് ഹൈ എഫിഷ്യൻസി. ഒരു പോയിന്റ് മനസ്സിലായല്ലോ. ഇനി ലാസ്റ്റ് സൈക്കിളാണ് ഇത് രണ്ടും കൂടെ ചേർത്തിട്ടുള്ള ഇപ്പോഴുള്ള ഹൈ സ്പീഡ് ഡീസൽ എഞ്ചിനൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നത് ചോദിക്കാറുണ്ട് കേട്ടോ. ഹൈ സ്പീഡ് ഡീസൽ എഞ്ചിനിലാണ് ഡ്യൂ സൈക്കിൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഓട്ടോ സൈക്കിളിൻ്റെയും ഡീസലിൻ്റെയും കൂടെ കോമ്പിനേഷനാണ്. അപ്പോൾ അതെന്ത് സംഭവിക്കുന്നു? പകുതി കുറച്ച് ഭാഗം കോൺസ്റ്റൻറ്റ് വോളിയവും കുറച്ച് ഭാഗം കോൺസ്റ്റൻറ്റ് പ്രഷറുമാണ് സംഭവിക്കുന്നത്. അത്രേ ഉള്ളൂ അപ്പോൾ ഇതിൽ രണ്ട് അഡിയബാറ്റിക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആ കംപ്രഷൻ നടക്കുന്ന നേരത്തെ ഇതിൽ 2 അഡിയബാറ്റിക് ആയിരുന്നു. ഇതിൽ 2 കോൺസ്റ്റൻറ്റ് വോളിയം, അതായത് ഹീറ്റ് അഡീഷൻ ഒരു കോൺസ്റ്റൻറ്റ് വോളിയം ഉണ്ട്, ഹീറ്റ് റിജക്ഷൻ എപ്പോഴും കോൺസ്റ്റൻറ്റ് വോളിയം തന്നെയാണ്. അപ്പോൾ 2 കോൺസ്റ്റൻറ്റ് വോളിയം ഉണ്ട്, ഒരു കോൺസ്റ്റൻറ്റ് പ്രഷറും ഉണ്ട്. ഈ പോയിന്റ് ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കാണാതെ പഠിക്കേണ്ട യാതൊരു കാര്യവുമില്ല, മനസ്സിരുത്തി ഒന്ന് പഠിക്കണം. അപ്പോൾ ഹീറ്റ് ആഡ് ചെയ്യണത് കോൺസ്റ്റൻറ്റ് വോളിയത്തിലും കോൺസ്റ്റൻറ്റ് പ്രഷറിലുമാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പെട്രോളിലാണെങ്കിലോ കോൺസ്റ്റൻറ്റ് വോളിയത്തിൽ ഹീറ്റ് ആഡ് ചെയ്യുന്നു. രണ്ടാമത് പറഞ്ഞ ഡീസലിൽ കോൺസ്റ്റൻറ്റ് പ്രഷറിൽ ഹീറ്റ് ആഡ് ചെയ്യുന്നു. ഡ്യുവൽ സൈക്കിളാണെങ്കിൽ രണ്ടിലും ഹീറ്റ് ആഡ് ചെയ്യുന്നു അല്ലേ. താണ്ടെ നോക്കിയേ, ഈ ഒരു പോർഷൻ കോൺസ്റ്റൻറ്റ് വോളിയത്തിലും കോൺസ്റ്റൻറ്റ് പ്രഷറിലും ഹീറ്റ് ആഡ് ചെയ്തു. ഹീറ്റ് റിജക്ഷൻ എപ്പോഴും കോൺസ്റ്റൻറ്റ് വോളിയത്തിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ സെക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ്, നന്നായി പഠിക്കുക. നമുക്ക് അടുത്ത സെക്ഷനിൽ നമുക്കിതിൻ്റെ കുറച്ച് MCQs വർക്കൗട്ട് ചെയ്യാം. താങ്ക് യു.